നമുക്ക് കേരളത്തിൽ നല്ല ചൂടാണല്ലേ, നല്ല സമ്മർ ആയിട്ടുണ്ട്. ഏകദേശം വെയിൽ പോകുമ്പോഴത്തേക്ക് ഒരു 4 മണി അല്ലെങ്കിൽ 4:30 5 മണി ആവുന്നുണ്ട് നല്ലോണം വെയിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും എല്ലാവർക്കും ഇപ്പം ത്രോട്ട് ഇൻഫെക്ഷന്, അതുപോലെ തന്നെ സൈനസ് ഇൻഫെക്ഷന്, ചുമ, ജലദോഷം, ഈ ഒരു കേസസ് നല്ലോണം കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഒന്നാമത്തേതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം വെയിൽ കൊണ്ട് വന്നതിന് ശേഷം നമ്മൾ പെട്ടെന്ന് ഫ്രിഡ്ജിൽ നിന്ന് അല്ലെങ്കിൽ നല്ലൊരു തണുത്ത ജ്യൂസ് ഇതൊന്നും കുടിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വെയിൽ കൊണ്ട് നല്ല ക്ഷീണിച്ച് വരുന്ന സമയത്ത് ഉടനെ തന്നെ AC-യിലേക്കോ അല്ലെങ്കിൽ നല്ല സ്പീഡിൽ കറങ്ങുന്ന ഫാനിൻ്റെ അടിയിലേക്കോ നിൽക്കാതിരിക്കാം. ഒന്ന് സാവധാനം ഒരു 10-15 മിനിറ്റ് കുറച്ച് തണലത്ത് നല്ലോണം വിശ്രമിച്ചതിന് ശേഷം ഒന്ന് നേരിയ സാധാ വെള്ളം കൊണ്ട് മുഖമൊക്കെ കഴുകിയിട്ട് സാവധാനം നമ്മൾ ഈ ഒരു ചേഞ്ചിലേക്ക് വരിക എന്നുള്ളതാണ്. പിന്നെ രണ്ടാമതൊരു കാര്യം, ഇനി നമ്മൾക്ക് ഉച്ചക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങണം, അത്യാവശ്യമായിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ജസ്റ്റ് ബിഫോർ പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ കുളിക്കാതിരിക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് നമ്മൾ അധികം തണുത്ത ഫ്രിഡ്ജിൽ വെച്ച വെള്ളങ്ങളൊന്നും ഇപ്പോൾ കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ അവർക്ക് സ്കൂളിൽ പോകുന്ന സമയത്തോ അല്ലെങ്കിൽ പുറത്തേക്ക് പോകുന്ന സമയത്തൊക്കെ കുളിപ്പിക്കുന്ന സമയത്ത് തലയിൽ അധികം ഓയിൽ ഇടാതിരിക്കുക. അതുപോലെ തന്നെ നല്ല ഹെയർ ഉള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ നന്നായിട്ട് വിയർക്കുന്ന പ്രകൃതം കൂടിയാണെങ്കിൽ എന്തായാലും ഓവറായിട്ട് ഹെയർ ഈ ഒരു സമയത്ത് വളർത്താതിരിക്കുന്നതായിരിക്കും നന്നാവുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതർവൈസ് നമുക്ക് ഈ ഒരു സൈനസിൻ്റെ ഭാഗത്താണെങ്കിലും ഈ തൊണ്ടൻ്റെ ഭാഗത്താണെങ്കിലും റെസ്പിറേഷൻ്റെ ഭാഗത്താണെങ്കിലും ഒരുപാട് അങ്ങ് മ്യൂക്കസ് വരും. അതുപോലെ തന്നെ മ്യൂക്കസ് നന്നായിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ടാവും. അപ്പോൾ അവിടെ ബാക്ടീരിയൽ വൈറൽ ഇൻഫെക്ഷൻസ് ഒക്കെ വന്നിട്ട് നമുക്ക് ചുമ, ജലദോഷം ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ എല്ലാവരും നിന്ന് ശ്രദ്ധിക്കാം.